Bengal Ulkadal Rupapetta Burevi Chuzhalikkattu innu vaikunnerathode Sri Lankan theeram thodumennu Kendra Kalavastha Vakuppu munnarippu nalkunnu. Thekkan Keralathil Chuzhalikkattinte karyamaya swadheenam undaakum. Samsthanathu innu muthal athishakthamaya mazhakkum kaattinum saadhyatha. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. തിരുവനന്തപുരത്ത് താലൂക്ക് അടിസ്ഥാനത്തിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം സജ്ജമായി കഴിഞ്ഞു. തിരുവനന്തപുരത്ത് നിന്ന് ഷെബീർ റാവുത്തറും കൊല്ലത്ത് നിന്ന് സലീം മാലിക്കും വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. ആദ്യം ഷെബീർ റാവുത്തറിലേക്ക്. ഷെബീത്, നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? എസ് കെ, നമ്മളിപ്പോഴും ഈ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പരിസരത്താണ് നിൽക്കുന്നത്. ഇവിടെ ഇപ്പോഴും 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം ഈ ബുറേവി ചുഴലിക്കാറ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. മാത്രമല്ല, മുതിർന്ന ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾ ഇവിടേക്ക് എത്തുകയും ഇതുമായി ബന്ധപ്പെട്ടുള്ള ജാഗ്രതാ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് കേന്ദ്ര കാലാവസ്ഥ വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് ബുറേവി ചുഴലിക്കാറ്റ് ഇന്ന് വൈകുന്നേരത്തോടുകൂടി ശ്രീലങ്കൻ തീരം തൊടും. ശ്രീലങ്കൻ തീരത്ത് നിന്ന് ഏകദേശം 370 കിലോമീറ്ററും കന്യാകുമാരിയിൽ നിന്ന് ഏകദേശം 770 കിലോമീറ്റർ ദൂരത്തിൽ ാണ് നിലവിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ ഈ ചുഴലിക്കാറ്റുള്ളത്. കരയിൽ പ്രവേശിക്കുമ്പോൾ കാറ്റിന്റെ വേഗത 85 കിലോമീറ്റർ വരെ ആയിരിക്കും എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും അപകടകരമായ കാര്യം. മാത്രമല്ല, തുടർന്ന് ശക്തി കുറയുന്ന ചുഴലിക്കാറ്റ് വ്യാഴാഴ്ചയോടെ ഗൾഫ് ഓഫ് മാന്നാറും ക്യോമറിൻ കടലിലും പ്രവേശിക്കും. വെള്ളിയാഴ്ച പുലർച്ചെയോടെ കന്യാകുമാരിയുടെയും അതേപോലെ തന്നെ പാമ്പിന്റെയും ഇടയിലൂടെ തെക്കൻ തമിഴ്നാട് തീരത്തേക്ക് പ്രവേശിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ പ്രവചനം. അവിടെ നിന്നായിരിക്കും അറബിക്കടലിൽ പ്രവേശിക്കാൻ സാധ്യതയുള്ളത്. കേരള തീരത്ത് നേരിട്ട് ഈ ചുഴലിക്കാറ്റ് പ്രവേശിക്കാനുള്ള സാധ്യത കുറവാണ് എന്നുള്ളതാണ് ഇപ്പോൾ കാലാവസ്ഥ വകുപ്പിന്റെ കണ്ടെത്തൽ. എന്നാൽ തെക്കൻ കേരളത്തിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരം കൊല്ലം അടക്കമുള്ള തെക്കൻ കേരളത്തിൽ വലിയ തരത്തിൽ ഇതിന്റെ ഒരു ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ സ്വാധീനം ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും കറുത്ത ജാഗ്രത നിർദ്ദേശം ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. അതിശക്തമായ കാറ്റിനും അതേപോലെ തന്നെ മഴയ്ക്കും ഇന്നു മുതൽ സാധ്യതയുണ്ടാകുമെന്നുള്ളതാണ് കാലാവസ്ഥാ പ്രവചനം. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും കൂടാതെ ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ റെഡ് അലേർട്ട് ആയിരിക്കും. അതായത് ഈ ചുഴലിക്കാറ്റ് ഈ കടലിലേക്ക്, അതല്ലെങ്കിൽ നമ്മുടെ വളരെ അടുത്തേക്ക് സ്വാധീന ശക്തി കൂടുതലുള്ള സ്ഥലത്തേക്ക് പ്രവേശിക്കുമ്പോൾ തെക്കൻ കേരളത്തിൽ ഉണ്ടാകുന്ന അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് സ്വാഭാവികമായും നാളെ ഇക്കാര്യവുമായി ബന്ധപ്പെട്ട റെഡ് അലേർട്ട് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതേസമയം തന്നെ ഇക്കാര്യത്തിൽ സർക്കാർ സംവിധാനങ്ങളും മുന്നൊരുക്കങ്ങളും അത് ജനങ്ങൾ കാര്യമായി തന്നെ പാലിക്കണമെന്നുള്ള നിർദ്ദേശവും ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. മാത്രമല്ല, പൊതുജനങ്ങളോട് ജാഗ്രത പാലിക്കാൻ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശവും നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ തിരുവനന്തപുരത്ത് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ഏതാണ്ട് പൂർത്തിയായി, മുന്നൊരുക്കങ്ങൾ പൂർത്തിയായതായി ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, തിരുവനന്തപുരത്ത് കൊടപ്പനക്കുന്നിലെ കളക്ടറേറ്റിലടക്കം ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രത്യേക സംവിധാനം പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയും 24 മണിക്കൂറും ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിരീക്ഷിക്കുകയും വേണ്ട നിർദ്ദേശങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങൾക്കടക്കം കൊടുക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ ജില്ലയിൽ 48 വില്ലേജുകളിൽ പ്രത്യേക ശ്രദ്ധയ്ക്കാണ് ഇപ്പോൾ കളക്ടറേറ്റിൽ നിന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുള്ളത്. മാത്രമല്ല, റവന്യൂ, പോലീസ്, തദ്ദേശ സ്വയംഭരണ അധികൃതർക്ക് ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. താലൂക്ക് അടിസ്ഥാനത്തിലടക്കം 24 മണിക്കൂർ കൺട്രോൾ റൂമുകൾ തുറന്നു. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഓഫീസിൽ നിന്നും ഇന്നലെ രാത്രിയും ഇന്നുമായി NDRFന്റെ പ്രത്യേക സംഘം പല സ്ഥലങ്ങളിലായി വിന്യസിച്ചിട്ടുണ്ട്. അവരടക്കമുള്ള ആളുകൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള മുന്നൊരുക്കങ്ങൾ, എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായി കഴിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ അധികൃതർ നൽകുന്ന വിവരം. എസ് കെ, താങ്ക് യു. ഷെബീദ് റാവുത്തർ, ഇനി നമ്മൾ കൊല്ലത്ത് നിന്ന് സലീം മാലിക് നമുക്കൊപ്പം ചേരുന്നു. സലീം, എന്തൊക്കെയാണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ? ജില്ലാ കളക്ടറേറ്റിൽ എന്തൊക്കെ മുൻകരുതലുകളാണ് സ്വീകരിച്ചിട്ടുള്ളത്? മത്സ്യത്തൊഴിലാളികൾക്ക് എന്തെങ്കിലും മുന്നറിയിപ്പ് ജില്ലാ കളക്ടർ നൽകിയിട്ടുണ്ടോ? എസ് കെ, ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദത്തെ തുടർന്ന് ഇന്ന് കൊല്ലം ജില്ലയിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ റെഡ് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കടുത്ത നിയന്ത്രണത്തിലാണ് കൊല്ലം ജില്ല. ജില്ലാ ഭരണകൂടം ഇതുമായി ബന്ധപ്പെട്ട് താലൂക്ക് അടിസ്ഥാനത്തിൽ തന്നെ എല്ലാ താലൂക്കുകൾ കേന്ദ്രീകരിച്ചും കൺട്രോൾ റൂമുകൾ തുറക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലവിൽ കൊല്ലം ജില്ലയിൽ തെളിഞ്ഞ കാലാവസ്ഥയാണെങ്കിൽ കൂടി ഉച്ചയ്ക്ക് ശേഷം സ്ഥിതി മാറിമറിയുമെന്നുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ അവർ മുന്നറിയിപ്പായി നൽകുന്നത്. അതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികളോട് കടലിൽ പോകരുതെന്ന കർശന നിർദ്ദേശം നേരത്തെ തന്നെ നൽകിയിരുന്നു. ഒപ്പം മൂന്ന് നമ്പറുകൾ, ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ ബന്ധപ്പെടാനായി മൂന്ന് നമ്പറുകളും ജില്ലാ ഭരണകൂടം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒപ്പം വാട്സാപ്പിൽ ബന്ധപ്പെടാനായി ഒരു നമ്പറും ജില്ലാ ഭരണകൂടം പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ആ നിലയിൽ അടുത്ത രണ്ട് ദിവസങ്ങളിൽ വലിയ തരത്തിലുള്ള ഒരു മഴയും അനിഷ്ട സംഭവങ്ങളും കൊല്ലം ജില്ലയിൽ ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനുവേണ്ട ക്രമീകരണങ്ങളെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് 8-ാം തീയതി കൊല്ലം ജില്ലയിൽ തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടും സ്ഥാനാർത്ഥികൾക്കുൾപ്പെടെ
നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ പ്രചരണത്തിന് പോകുന്നവർ ഉൾപ്പെടെ കടുത്ത നിയന്ത്രണങ്ങൾ പാലിക്കേണ്ട സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവിധ മുൻകരുതലുകളും വേണം. വീടുകളിലുള്ളവരും വൈദ്യുതി പോസ്റ്റുകൾ സമീപത്തുള്ളവരും എല്ലാവരും കനത്ത ജാഗ്രത പാലിക്കണം. കാരണം കാറ്റിനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. ആ നിലയിലുള്ള ഒരു ക്രമീകരണം എല്ലാവരും ഒരുക്കണം എന്നാണ് പറയുന്നത്. ഏകദേശം താലൂക്കുകൾ കേന്ദ്രീകരിച്ചുള്ള ഒരു ടീമിനെ തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ജില്ലാ ഭരണകൂടം കളക്ടറുടെ നേതൃത്വത്തിൽ തന്നെ ഈ സ്ഥിതിഗതികളെല്ലാം 24 മണിക്കൂറും വിലയിരുത്താനായുള്ള ഒരു പ്രത്യേക സംഘവുമുണ്ട്. ആ നിലയിലാണ് ഇവിടുത്തെ ഒരു ക്രമീകരണം നിലവിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാലോ അല്ലെങ്കിൽ വീടുകളിൽ നിന്നും മാറ്റിപ്പാർപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടായാലോ അവരെ മാറ്റിപ്പാർപ്പിക്കാനായുള്ള ക്രമീകരണങ്ങളും സ്കൂളുകൾ കേന്ദ്രീകരിച്ചും ഒരുക്കിയിട്ടുണ്ട്. എസ് കെ എൻ.